സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. നമ്മളിവിടെ കിനറ്റിക് സാൻഡ് ഉണ്ടാക്കാൻ പോവാണ് ഗായ്സ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാൻഡ് ആണ് കിനറ്റിക് സാൻഡ്. അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അപ്പൊ ഫ്രണ്ട്സ് എനിക്ക് ഈ സാൻഡ് ഒന്നും കിനറ്റിക് സാൻഡ് ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല. ഞങ്ങൾ കൊറേ ശ്രമിച്ചു, എന്താ കൊറേ സാധനങ്ങളൊക്കെ വെച്ച് ശ്രമിച്ചു, പക്ഷെ അതൊന്നും നടന്നില്ല, പരാജയപ്പെട്ടു പോയി. അപ്പൊ നമ്മളൊരു വാശിക്ക് നമ്മൾ ആമസോണിൽ ഓർഡർ ചെയ്ത ഒരു അൺബോക്സിങ് വീഡിയോ ആണ് ഗൈസ്. ഉണ്ടാക്കാനൊന്നും അറിയില്ല, അപ്പൊ നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം. ആമസോണിൽ ഓർഡർ ചെയ്തതാണ് കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയതൊന്നും അല്ല. ഉണ്ടാക്കാൻ ഈ എന്താ സാൻഡ് ഉണ്ടാക്കുന്ന ആൾക്കാർ മാത്രമേ അറിയുള്ളൂ, നമുക്കൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാം. പല കളറുണ്ട് കേട്ടോ. നമ്മള് പിങ്ക് ആണ് വാങ്ങിയത്, വയലറ്റ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ഇത്രയും കളറുണ്ട്. പിന്നെ ഗ്രീനും ബ്ലൂവും നല്ല രസം. പക്ഷെ നമ്മള് പിങ്ക് ആണ് വാങ്ങിയത്. ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, എന്താ പറയാ, കത്തി കൊണ്ട് മുറിക്കണതും പിന്നെ ഓരോ ആകൃതി ഉണ്ടാക്കണതും. ഇതില് ഏതോ ഒരു ആകൃതി ഉണ്ട്, പക്ഷെ നമ്മളത് തുറന്നു നോക്കിയിട്ടില്ല. പപ്പ എഡിറ്റ് ചെയ്യണ കമ്പ്യൂട്ടറിൽ നോക്കിയിട്ടുണ്ട് ഈ സാൻഡ് സാൻഡിന്റെ വീഡിയോസ് ഒക്കെ. അപ്പം നമുക്ക് തുറന്നു നോക്കാം. നമുക്ക് ഭയങ്കര സന്തോഷം. നമ്മളുടെ ഇതാ ഒരു കടൽ കുതിരനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിൽ സാൻഡ് നിറച്ച് വെച്ചിട്ട് അങ്ങനെ കടൽ കുതിരനെ കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ കിനറ്റിക് സാൻഡ്. അപ്പൊ അതിന്റെ ഉള്ളിൽ നമ്മള് അങ്ങനെ കയ്യിലൊക്കെ ആക്കൂലേ, ആക്കി നോക്കട്ടെ. ഓ മൈ ഗോഡ്. അപ്പൊ ഫ്രണ്ട്സ് നമ്മളത് തുറന്നു നോക്കുമ്പോൾ ഉള്ളിൽ എന്താ സുഖമാണോ അല്ലെ, അങ്ങനൊക്കെ നോക്കാം. എന്താ ഇങ്ങനെ ആക്കാം, നമുക്ക് ഇടാം അല്ലേ. വീടിനെ കണ്ടോ, അതേ അടിപൊളി, നമുക്ക് അടിപൊളിയാണിത്. മറ്റേ പുഴയുള്ള മാതിരി ഇതാ വെള്ളച്ചാട്ടം വേണ മാതിരി ഇതാ പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഇതാ ഉരുട്ടി വെച്ചിട്ട് ഇങ്ങനെ വിട്ടതാ എന്താ മറ്റേ പൊടിഞ്ഞു പൊടിഞ്ഞ് ഇങ്ങനെ പോരും കണ്ടോ. നമുക്ക് ഓ നല്ല രസമുണ്ട്. നമുക്ക് കടക്കുന്നു. ഓ നമ്മളിതാ നമുക്ക് ഫുള്ള് നിറച്ചിട്ടുണ്ട്. അപ്പൊ ഈ നമുക്ക് ജസ്റ്റ് നമ്മള് ചിരട്ടയിൽ ഇങ്ങനെ പൊട്ട് മറ്റേ മണ്ണൊക്കെ ഇങ്ങനെ നിറച്ചിട്ട് ഇങ്ങനെ കമത്തൂലേ, അതേമാതിരി നമ്മള് കിനറ്റിക് സാൻഡ് നിറച്ചിട്ട് നമുക്ക് ഇങ്ങനെ കമത്തി നോക്കാം. റെഡി, 1 2 3 സ്റ്റാർട്ട്. അപ്പൊ ഫ്രണ്ട്സ് നമുക്ക് ഈ ജസ്റ്റ് ഇത് കച്ചെടുത്തിട്ട് ഒന്ന് മുറിച്ച് നോക്കാം കേട്ടോ. നമ്മള് സാധാരണ ഇങ്ങനെ മുറിക്കണ മാതിരി നമ്മള് ഇങ്ങനെ കേക്കൊക്കെ ഇങ്ങനെ മുറിക്കണ മാതിരി സുഖമുണ്ടോ? അതായത് ഇങ്ങനെ കുഴഞ്ഞിങ്ങനെ ഇങ്ങനെ പൊടിമാരി ഇങ്ങനെ പോവും, നല്ല രസാ. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ മുറിച്ച് നോക്കാം. ഇത് മുറിക്കാൻ നല്ല രസാ ട്ടോ, മുറിക്കുമ്പോ കറക്റ്റ് ഇങ്ങനെ വരും.
ഇതിന്റെ മാറ്റം ഒന്നും കൂടെ കിട്ടുകയാണെങ്കിൽ പൊളിയായിരുന്നു. അതേമാതിരി കേക്കിന്റെ ഷേപ്പിലുള്ള എന്തെങ്കിലും പാത്രം കിട്ടും, അത് ഇങ്ങനെ നിറച്ചിട്ട് കമത്തുമ്പോ കേക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ ചിരട്ടയിൽ ഇങ്ങനെ മണ്ണൊക്കെ അരച്ചിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ അടിക്കൂലേ, എന്നിട്ട് നമ്മൾ കമത്തി വെക്കുമ്പോ കറക്റ്റ് ഇങ്ങനെ ചിരട്ടേന്റെ ഷേപ്പൊക്കെ വരും. നമുക്കൊന്ന് ബോളാക്കാം. ഇത് ഓരോരോ മനുഷ്യന്റെ ആകൃതിയും മറ്റേ ആകൃതിയും ഒക്കെ ഓരോരോ ആകൃതി ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. ഇത് ക്ലേ മാതിരിയാണ് അല്ലേ, ഇങ്ങനെ കുറഞ്ഞു പോകുന്നു മാത്രമേ ഉള്ളൂ. അത് നല്ല രസാ. നമുക്ക് നമുക്ക് മുറിക്കണ ഭയങ്കര ഇഷ്ടപ്പെട്ടു തോന്നണ. മുറുക്കി വലുത് വലുത് ഇട്ട് മുറുക്കിയേ, കണ്ണൊക്കെ നമുക്ക് കുത്തിപൊട്ടിക്കാം. കേക്ക് മുറിക്കണ മാതിരി ഉണ്ട് അല്ലേ. ഇതിങ്ങനെ ഒഴുകി പോകുമ്പോ നമ്മളെ കയ്യിനൊരു റിലാക്സേഷൻ ആണ്. ഇങ്ങനെ ഒഴുകി പോകുമ്പോ ഇങ്ങനെ എന്താ പറയാ, ഒഴുകി പോകുമ്പോഴേ പണ്ട് ദിയമോളൊക്കെ എന്താ ഫുഡ് കഴിക്കണമെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ കണ്ടാലേ ദിയമോള് ഫുഡ് കഴിക്കുള്ളൂ. ഇപ്പൊ അത് മാറ്റിയാലും ദിയമോക്ക് ദേഷ്യം വരും. ഇങ്ങനെ കുഴഞ്ഞൊക്കെ പോകുമ്പോ നല്ല രസല്ലേ. അപ്പോ അത് കണ്ടുകൊണ്ടിരുന്നു, ഇങ്ങനത്തെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നു ദിയമോള് ഫുഡ് കഴിക്കാറ്. ഇങ്ങനത്തെ വീഡിയോസ് കാണുള്ളൂ. അങ്ങനെ ദിയമോക്ക് ഇതിന്റെ പേര് അന്ന് എന്താന്നറിയില്ല, പക്ഷെ ഇത് വാങ്ങണം വാങ്ങണം എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോഴാണ് വാങ്ങാൻ കിട്ടിയത്. പിന്നെ ആമസോണിൽ ഓർഡർ ചെയ്തപ്പോൾ ഇതിന്റെ പേരെന്താന്നും കിട്ടി. പിന്നെ ഞങ്ങളിങ്ങനെ ഓരോരോ വീഡിയോസ് ഒക്കെ ഇതുപോലത്തെ വീഡിയോസ് കണ്ടോണ്ടിരിക്കും. അടിപൊളിയാണ്. ഉണ്ടാക്കി നോക്കുമ്പോ എന്താ കോൾഗേറ്റും ഉപ്പും ഒക്കെ കൊണ്ടുവരുന്നു. ഞങ്ങള് ആദ്യം എന്തെന്ന് പരിശ്രമിച്ചു നോക്കി, പക്ഷെ ഇതുപോലെ നമുക്ക് കിട്ടിയില്ല. ഇങ്ങനെ കുഴഞ്ഞു പോണ രീതിയിൽ നമുക്ക് കിട്ടിയില്ല. പിന്നെ നമ്മൾ വിചാരിച്ചു എന്താ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്യാന്ന്. അതങ്ങനെയാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇതൊന്ന് ഇട്ട് നോക്കട്ടോ, കണ്ടോ ഗൈസ്. ഇട്ടിട്ട് നോക്കുമ്പോ അടിപൊളിയായിരിക്കും. കേക്ക് ചെറിയ കേക്ക് മാതിരി വരും, ചിരട്ടേന്റെ ഒക്കെ ഒരു ഷേപ്പ് വരും. ഹായ് തൊട്ടോ ഞാൻ എനിക്കും നോക്കാൻ പറഞ്ഞോ. ഹാപ്പി ബർത്ത്ഡേ ടു യു, ഹാപ്പി ബർത്ത്ഡേ. Happy birthday, happy birthday, happy birthday to you. നമുക്ക് വശമില്ല. അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഇങ്ങനെ ആക്കാൻ തോന്നില്ലേ, ഇങ്ങനെ എന്താ കട്ട് ചെയ്യാനൊക്കെ തോന്നില്ലേ? അപ്പൊ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങക്ക് എന്തായാലും ആമസോണിൽ വാങ്ങാം. ഇതിന് 200 രൂപയുള്ളൂ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളുടെ കിനെറ്റിക്സ് ആൻഡ് അൺബോക്സിങ് വീഡിയോ അവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമ്മൾ ഭയങ്കര കളിയിലാണ്, പറയൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തൊരു ബെൽ ഐക്കൺ അമർത്തണം. പുതിയ വിളിച്ചു വീണ്ടും നിയമോള് ഭയങ്കര കളിയാ, അങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ബൈ ബൈ.
¡Gracias!